ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 1 സെക്കൻഡ് മാതാജി. ഷീജ മാതാജി അഡ്മിൻ ആയിട്ട് വന്നിട്ടുള്ള ഷീജ മാതാജി ഉണ്ടോ? വന്നിട്ടുണ്ട് മാതാജി. ഓക്കെ, ഒന്ന് ഹരേ കൃഷ്ണ. ഹാൻഡ്റൈസ് ചെയ്യാമോ? ഞാൻ നോക്കിക്കോളാം മാതാജി. ഷീജ അങ്കുരാജ് അല്ലേ? ഇല്ല, ഷീജ സുധീർ അല്ലേ? ഷീജ സുധീർ. അതെ, ഇന്ന് ഞാൻ വരാൻ പറഞ്ഞു, ഇതിലേക്ക് കയറണം എന്ന് പറഞ്ഞ ഷീജ. അതെ മാതാജി. ഷീജ സുധീർ മാതാജിക്ക് ഒന്ന് കോ ഹോസ്റ്റ് കൊടുക്കാവോ മാതാജി? എന്താ മാതാജി? കോ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട് മാതാജി. മാതാജി കോ ഹോസ്റ്റ് ആയിട്ടുണ്ട്. അനുത്ര മാതാജി 1 സെക്കൻഡ്. അതെ, മണിഭൂഷ മാതാജി പറഞ്ഞിട്ടാണ് നമുക്ക് പുതിയ ഒരു അഡ്മിനെ നമ്മുടെ ഗ്രൂപ്പിൽ ഇല്ലല്ലോ, അപ്പൊ നമ്മൾ ലെവൽ 1 എടുക്കുന്നതിന് വേണ്ടിട്ട് അവർക്ക് പ്രാക്ടീസിന് വേണ്ടി ആണ് കേട്ടോ മാതാജി. ആയിക്കോട്ടെ മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. തുടങ്ങുക മാതാജി. ഹരേ കൃഷ്ണ. പൂമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി നമാചാര്യ പാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗര ഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശിഷ്ടാർത്ഥ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ 17ാമത്തെ അധ്യായം കുറച്ച് ഭാഗം എടുത്തു അല്ലെ? എന്തൊക്കെയാണ് നമ്മൾ അതിൽ പഠിച്ചത് ഓർമ്മയുണ്ടോ? ആദ്യത്തെ ശ്ലോകത്തില് ഭഗവാനോട് ചോദിച്ചു, കൃഷ്ണ ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരുടെ ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? അവരെ സത്വരജതമോ ഗുണങ്ങളിൽ ഏതാണ് അവർ കാണുന്നത്? പിന്നെ പലതരത്തിലുള്ള സാത്വിക സത്വഗുണം, രജോ ഗുണം, തമോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണ കാര്യങ്ങള്, തപസ്, യജ്ഞങ്ങൾ, തപസ്, ദാനം, ഇതിനെ കുറിച്ചാണ്. പിന്നെന്ത് പഠിച്ചോ? പിന്നെ ഭക്ഷണ ഓരോരുത്തരുടെ ആഹാര രീതികളുടെ വ്യത്യാസമാണെന്ന് പഠിച്ചു അല്ലെ? പിന്നെ സത്വഗുണത്തിലുള്ളവരുടെ ആഹാരം എങ്ങനെയാണ്, രജോ ഗുണത്തിലുള്ളവരുടെ ആഹാരം എങ്ങനെയാണ്, എല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും? പിന്നെ 3 തരം എന്താണ് തപസ്സിനെ കുറിച്ച് പഠിച്ചു ഇല്ലേ? ശാരീരികമായ തപസ്, മാനസികമായ തപസ്, വാങ്മയമായ തപസ്. 3 തരം തപസ്സുകള് ഓരോന്നും സത്ത് ഗുണത്തിലും രജോ ഗുണത്തിലും തമോ ഗുണത്തിലും ഉണ്ടെന്ന് പഠിച്ചു ഇല്ലേ? ഹരേ കൃഷ്ണ. ഓർമ്മയുണ്ടല്ലോ? റിപ്പീറ്റ് ചെയ്യണോ? വേണ്ട. പിന്നെ അടുത്തത് നമ്മള് എത്രാമത്തെ ശ്ലോകം എടുക്കാറുണ്ട്? 16, 17? 17. ശ്രദ്ധയാ പരയാ തപ്തം തപസ്തദ്വിധം നരൈഃ അഫലാകാംക്ഷിഭിർയുക്തൈഃ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയാം. 3 വിധം തപസ്സുണ്ടെന്ന് പഠിച്ചു. ഈ 3 തപസ്സും ഭഗവാന്റെ സംതൃപ്തിക്കായിക്കൊണ്ട് അല്ലെ? ഭഗവാൻ നമ്മൾക്ക് ഒന്നും നേടണം എന്ന് ആഗ്രഹിക്കാതെ. ഏതൊക്കെയാണ് തപസ്? 3 വിധം തപസ്: ശാരീരികമായ തപസ്, വാങ്മയമായ തപസ്, മാനസികമായ തപസ്. ഈ 3 തപസ്സും ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട്, ഭഗവാന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ പരിപൂർണ വിശ്വാസത്തോടെ അല്ലെ നമ്മൾ ഈ ചെയ്യുന്ന തപസ് എങ്ങനെയായിരിക്കണം? ഇപ്പൊ നമ്മൾ ഏകാദശി വ്രതം എടുത്തു,
അവിടുന്ന് ഇസ്കോണെന്ന് പറഞ്ഞു ഏകാദശി വ്രതം എടുക്കണമെന്ന്, അതുകൊണ്ട് എടുത്തു. എന്തെങ്കിലും ഗുണമുണ്ടോന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെയല്ല, നമ്മൾ അറിയണം ഏകാദശി വ്രതത്തിന്റെ ഗുണം എന്താണെന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഏകാദശി വ്രതം എടുക്കാൻ. അപ്പൊ അറിയാതെ എടുത്താൽ ഗുണമില്ലേ? അറിയാതെ എടുത്താലും ഗുണമുണ്ട്, പക്ഷെ അറിഞ്ഞെടുക്കുന്ന ഗുണം ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞു സത്വഗുണത്തിലായിരിക്കും അല്ലെ. ഇത് അറിഞ്ഞെടുത്താല്, അത് നമ്മൾ അറിഞ്ഞുകൊണ്ടിരുന്നതാണ് ഏകാദശി വ്രതം എടുത്താലുള്ള ഗുണം എന്ന് മനസ്സിലാക്കി വിശ്വാസപൂർവം എടുത്താല് അത് സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നു. അപ്പോ സാത്വികമായിട്ടുള്ള തപസ് എന്ന് മനസ്സിലാക്കി. ഇനി രാജസികമായ തപസ്സും ഉണ്ട്. അപ്പോ തപസ്സിലും ഉണ്ട് ഈ വ്യത്യാസം. അതാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും റെസ്പെക്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ഏകാദശി വ്രതം എടുക്കുകയാണെന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നതാ അവിടെ ഒരാളുണ്ട്, അവര് ഭയങ്കര ഡിവോട്ടിയാണ്, എല്ലാ ഏകാദശി എടുക്കും, ഇങ്ങനെ ആൾക്കാർ പറയാൻ വേണ്ടി എടുത്താൽ അതെന്താണ്? അത് രാജസികമായിട്ടുള്ള തപസ്സാണ്. അതുപോലെ അഹങ്കാരം കൊണ്ടോ ഒക്കെ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. അതുകൊണ്ട് വലിയ റിസൾട്ട് ഇല്ല. പക്ഷെ ഏകാദശിക്ക് എടുത്താല് നമുക്ക് 50% ഒക്കെ റിസൾട്ട് കിട്ടും. അതായത് വിശ്വാസം ഇല്ലാത്തവരാണെങ്കിൽ പോലും എടുത്ത ഏകാദശി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തായാലും റിസൾട്ട് ഉണ്ടാവും. പക്ഷെ അറിഞ്ഞ് നമ്മൾ വിശ്വാസത്തോടു കൂടി എടുക്കുന്നതാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സാത്വികമായിട്ടുള്ള തപസ്സാവുന്നത്. അല്ലാതെ വരുന്നത് രാജസികമായിട്ടാണ് വരിക. മൂഢഗ്രാഹേണാത്മനോയത് പ്രീതിദയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പോ മൂഢബുദ്ധി മൂലം, അതായത് യഥാർത്ഥ ബുദ്ധി ഇല്ലാത്തത് കൊണ്ട് സ്വയം ബുദ്ധിമുട്ടി അല്ലെ, സ്വയം പീഡനം അനുഭവിച്ചും അന്യരെ ബുദ്ധിമുട്ടിപ്പിക്കാനോ നശിപ്പിക്കാനോ ഒക്കെ വേണ്ടി ചെയ്യുന്ന തപസ്, അങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന തപസ് തമോ ഗുണപ്രധാനമാണെന്ന് പറയുന്നത്. അപ്പൊ സ്വന്തം ശരീരത്തെ പീഡിപ്പിക്കാല് നമ്മള് ഇതുപോലെയുള്ള എന്താണ് സെക്രട്ടേറിയറ്റില് നമ്മള് നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞു അല്ലെ, ഉപവാസം ഇരിക്കുക, കുറെ ദിവസമൊക്കെ ഉപവസിക്കുക എന്നൊക്കെ പറയുന്നത് ഏത് ഗുണത്തിലാണ് വരിക? തമോ ഗുണത്തിലുള്ള ഉപവാസം അല്ലെങ്കിൽ തപസ് ആയിട്ടാണ് വരിക. അതായത് മൂഢബുദ്ധി മൂലം സ്വയം ബുദ്ധിമുട്ടിച്ചും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി നശിപ്പിക്കാൻ വേണ്ടിയൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. അപ്പൊ തപസ്സിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു. ഇനി ദാനത്തെ കുറിച്ച് ഭഗവാൻ പറയാണ്. തപസ് 3 വിധത്തിലുള്ള തപസ് ഉണ്ടെന്ന് പഠിച്ചു. അതില് ഒരു ആഗ്രഹവും ഇല്ലാതെ ഭഗവാന്റെ തൃപ്തിക്കായിക്കൊണ്ട് ചെയ്യുന്ന തപസ്സാണ് സാത്വികമായിട്ടുള്ള തപസ്. അത് കഴിഞ്ഞ് നമുക്ക് അഹങ്കാരം കൊണ്ടോ പേരെടുക്കാൻ വേണ്ടിയോ നമ്മൾ തപസ് അനുഷ്ഠിച്ചാൽ അതെന്താണ്? രാജസികമായ തപസ്സാണെന്ന് പഠിച്ചു. പിന്നെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനും സ്വയം ബുദ്ധിമുട്ടിച്ചുകൊണ്ടും ചെയ്യുന്ന തപസ്സിനെ താമസികമായ തപസ്സെന്നും ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി ദാനത്തെ കുറിച്ച് പറയുന്നു ഇവിടെ. ദാനം എന്താണ്? കർത്തവ്യം എന്ന ബോധത്തോടെയും ഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പോ ദാനത്തിന്റെ കാര്യത്തിലുണ്ട് സത്ത്, രജസ്, തമസ് ഈ വ്യത്യാസം. ഓരോ ഗുണത്തിലുള്ളവര് അതിനനുസരിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങിയത് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു കർത്തവ്യ ബോധത്തോടെ, അതായത് ഇതിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്, എന്റെ ഡ്യൂട്ടി ആണെന്നുള്ള രീതിയിൽ വേണം നമ്മൾ ദാനം ചെയ്യാൻ. പിന്നെയോ പ്രതിഫലേച്ഛ കൂടാതെ, അപ്പൊ ഈ വ്യക്തിക്ക് ഞാൻ ഇത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ആ വ്യക്തി എന്തെങ്കിലും ഇൻ റിട്ടേൺ തരണം എന്ന് ആഗ്രഹിക്കരുത് നമ്മൾ. പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക്. ഈ 3 നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കണം. ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക്, അങ്ങനെയുള്ള വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്.
ദാനത്തിന്റെ കാര്യമാണ് പറയുന്നത്. സാത്വികമായ ദാനം എന്ന് പറയുമ്പോൾ നമ്മുടെ ഡ്യൂട്ടി ആയിട്ട് കണ്ടുകൊണ്ട് വേണം ദാനം ചെയ്യാനായിട്ട്. ഒരിക്കലും നമ്മൾ ദാനം കൊടുക്കുന്ന വ്യക്തിയിൽ നിന്ന് തിരിച്ചെന്തെങ്കിലും പ്രതിഫലം കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, നമ്മൾ എവിടെ വെച്ചാണ് ഈ ദാനം ചെയ്യുന്നത്, അത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനമാണോ എന്നൊക്കെ നോക്കി വേണം നമ്മള് ദാനം ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് സാത്വികമായ ദാനമാകുന്നത്. അതുകൊണ്ട് ഇവിടെ ശ്രീ പ്രഭുപാദൻ നമുക്ക് പറഞ്ഞു തരുന്നു, നമ്മളെപ്പോഴും വൈഷ്ണവർക്കായിരിക്കണം ദാനം ചെയ്യുന്നത്. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ വൈഷ്ണവർക്ക് ദാനം ചെയ്യുമ്പോൾ അവർ ആ ദാനം എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുക? ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുക. അപ്പൊ അതിന്റെ ഉദ്ദേശം കൂടെ എന്താണ്? പെർഫെക്റ്റ് ആവും. അതേസമയം നമ്മൾ ഈ ട്രെയിനിലൊക്കെ ആൾക്കാർ വന്ന് ഭിക്ഷ യാചിക്കുന്നതാണ് അല്ലെ, അതെല്ലാം തമോ ഗുണപ്രധാനമായിട്ടുള്ള ദാനമാണ്. അമ്പലനടയിലൊക്കെ വെച്ച് ആളുകള് ഭിക്ഷ യാചിക്കും. ഇവിടെയൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കഴിയുന്നത്ര ഒഴിഞ്ഞു മാറുക. അതായത് വൈഷ്ണവർക്കാണ് നമ്മൾ ദാനം ചെയ്യേണ്ടത്. അല്ലാതെ ഒരു മദ്യപാനിയായിട്ടുള്ള വ്യക്തിക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നമ്മൾ ദാനം ചെയ്ത് നമ്മൾ ഉണ്ടാക്കുന്ന പണം കൊണ്ട് അവർ മോശമായ കാര്യങ്ങൾ ചെയ്താൽ അതിന്റെ റിസൾട്ടും കൂടി നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പോ നമ്മൾ ദാനം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യണം. ഇനി അഥവാ അങ്ങനെ ആർക്കെങ്കിലും നമുക്ക് ദയ തോന്നി നമുക്ക് കൊടുക്കണം തോന്നുകയാണെങ്കിൽ അത് ഭഗവാനെ ചിന്തിച്ചുകൊണ്ട്, ഭഗവാൻ അവർക്ക് കൊടുക്കാൻ വേണ്ടി എന്റെ കയ്യിൽ ഏൽപ്പിച്ച പണമാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ദാനം ചെയ്യണം. അല്ലാതെ നമ്മൾ കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ ഒരിക്കലും നമ്മൾ ദാനം ചെയ്യരുത്. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസം സ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പോ രാജസികമായിട്ടുള്ള ദാനം എങ്ങനെയാണ് ഉണ്ടാവുക? നമുക്ക് ഇങ്ങോട്ട് ഇൻ റിട്ടേൺ എന്തെങ്കിലും അവരെനിക്ക് ബെനിഫിറ്റ് ചെയ്തു തരണം, അല്ലെങ്കിൽ എനിക്ക് അവരെന്തെങ്കിലും പ്രത്യുപകാരം ചെയ്യണം എന്ന് ആഗ്രഹിച്ച് അത് പ്രതീക്ഷിച്ചുകൊണ്ട് പിന്നെ പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം, അതായത് ഇഷ്ടമില്ല കൊടുക്കാൻ എന്നാലും കൊടുക്കേണ്ടി വരികയാണ്, അങ്ങനെ വിചാരിച്ച് നമ്മൾ സമ്മതം ഇല്ലാതെ കൊടുക്കുന്ന ദാനം, അതും എന്താണ്? രാജസികമായ ദാനമാണ് എന്ന് പറയുന്നു. അപ്പൊ ഫലം ഉദ്ദേശിച്ച് ചെയ്താൽ അത് രാജസികമായി, എന്നാൽ ഫലം ഉദ്ദേശിക്കാതെ അർഹിക്കുന്ന വ്യക്തിക്ക് അർഹിക്കുന്ന സ്ഥലത്ത് നിന്ന് യഥാർത്ഥ സ്ഥലത്ത് നിന്ന് വെച്ച് നമ്മൾ കൊടുക്കണം കർത്തവ്യ ബോധത്തോടെ. അങ്ങനെയെങ്കിൽ അത് സാത്വികമായിട്ടുള്ള ദാനമാകും. അദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാകൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. അപ്പോ നമ്മൾ ദാനം കൊടുക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ദാനം സ്വീകർത്താവ് അല്ലെ, നമ്മൾ കൊടുക്കുന്നത് സ്വീകരിക്കുന്ന വ്യക്തിയോട് നമുക്ക് അവജ്ഞയോ ആദരവില്ലാതെയോ ഒക്കെയാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അതും എന്താണ്? അതും താമസികമായിട്ടുള്ള ദാനമാണ്. അതുപോലെ ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക്, നമ്മള് പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലർ ഇതുപോലെ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ പൈസ വാങ്ങിക്കുന്ന കാണാറുണ്ട്. അപ്പൊ അതൊക്കെ എന്താണ്? ശരിക്കും താമസികമായിട്ടുള്ള ദാനമാണ്. കാരണം അവർ ആ കയ്യിൽ കാശ് കിട്ടിക്കഴിഞ്ഞാൽ അവർ നേരെ പോകുന്നത് മദ്യപാനത്തിനോ അങ്ങനെയൊക്കെ ആയിരിക്കും ആ പൈസ ഉപയോഗിക്കുക. അപ്പൊ നമ്മൾ കൊടുക്കുന്ന പൈസ അവർ ഭക്ഷണം വാങ്ങിക്കാനായിരിക്കില്ല ഉപയോഗിക്കുക. അവർ പറയും ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക അല്ലെ. അപ്പൊ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമുക്ക് അവരുടെ കർമ്മം കൂടെ നമ്മളിലേക്ക് ബാധിക്കുകയാണ് ചെയ്യുക. അതാണ് അതിന്റെ ഒരു വലിയൊരു നെഗറ്റീവ് ഇമ്പാക്ട് പറയുന്നത്. അവരുടെ കർമ്മിക് റിയാക്ഷൻ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന പോലെയാണ് നമ്മൾ ആ ദാനം കൊണ്ട് സംഭവിക്കുന്നത്. അപ്പൊ ശ്രദ്ധിച്ചു വേണം നമ്മൾ ദാനം ചെയ്യാൻ. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് വെച്ച് അനർഹരായിട്ടുള്ള വ്യക്തികൾക്ക് കൊടുക്കുന്ന ദാനം, അതുപോലെ ഈ സ്വീകരിക്കുന്ന വ്യക്തിയോട് നമുക്ക് ഒട്ടും റെസ്പെക്ട് തോന്നുന്നില്ല, ആദരം തോന്നുന്നില്ല, അതുപോലെ അവജ്ഞ തോന്നുന്നു, അങ്ങനെയൊക്കെ തോന്നിക്കൊണ്ട് ചെയ്യുന്ന ദാനവും എന്താണ്? താമസം എന്ന് പറയപ്പെടുന്നു. ഭഗവാൻ പറയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ അറിയാതെയാണ് ഓരോന്നും പ്രവർത്തിക്കുന്നത് അല്ലെ. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ഭഗവത്ഗീതയിൽ ഭഗവാൻ എഴുതി തന്നിട്ടും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ് നമുക്കിത് അറിവില്ലാതിരിക്കുന്നത്. ഓം തത്സദിതി നിർദ്ദേശോ ബ്രഹ്മണസ്ത്രിവിധ സ്മൃതഃ ബ്രഹ്മണാസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാഃ പുരാ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പോ ദാനത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഓം തത് സത് ഇതി എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ. ഇതിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ഇത്
സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ്. അപ്പൊ ഓം തത് സത് എന്നത് സൃഷ്ടിയുടെ ആരംഭം മുതൽ ഭഗവാനെ സൂചിപ്പിക്കാൻ. ആരാണ് പരമനിരപേക്ഷ തത്വം എന്ന് പറയുന്നത്? ഭഗവാനെ തന്നെയാണ് പറയുന്നത് അല്ലെ. ആ ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ് ഓം തത് സത് ഇതി. അപ്പോ ഓം തത് സത്, ഓം തത് സത് 3 വാക്കുകൾ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോകുന്നു. അപ്പൊ ഈ പ്രതീകാത്മകമായ വാക്കുകൾ, അതായത് ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്ന ഈ വാക്കുകള് വേദോച്ചാരണ സമയത്തും യജ്ഞം അനുഷ്ഠിക്കുന്ന സമയത്തും ബ്രാഹ്മണർ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ഉച്ചരിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പറയുന്നു. ഇവിടെ ബ്രഹ്മാവ് മുതൽ തുടങ്ങിയതാണ് ഈ ഓം തത് സത് എന്ന് ഉപയോഗിക്കുന്നത്, ഈ വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോ അതിനുശേഷമാണ് ബ്രാഹ്മണരും ഇത് ഉപയോഗിച്ചു തുടങ്ങിയത് എന്ന് പർപ്പോട്ടിൽ ഭഗവാദർ പറയുന്നുണ്ട്. തസ്മാദോമിത്യുദാഹൃത്യ യജ്ഞദാന തപക്രിയാഃ പ്രവർത്തന്തി വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പോ ഭഗവാൻ സ്പ്ലിറ്റ് ചെയ്ത് പറയാണ്. ഇനി ഓം തത്ത് സത്ത് ഈ 3 വാക്കിനെ കുറിച്ചും ഭഗവാൻ എക്സ്പ്ലെയിൻ ചെയ്യാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ. അപ്പോ യജ്ഞവും ദാനവും തപസ്സും ചെയ്യുന്ന ഭഗവാന്റെ ഭക്തന്മാർ അല്ലെ. അതീന്ദ്രിയവാദികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇന്ദ്രിയവാദികൾ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ട് ചെയ്യുന്നവര്. അതീന്ദ്രിയവാദികൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഭക്തന്മാരാണ്. അങ്ങനെയുള്ള ഭക്തന്മാര് പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. ഓം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ 10ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? എന്താ പറഞ്ഞിട്ടുള്ളത്? പ്രണവ മന്ത്രം ഞാൻ തന്നെയാണ്. ഭഗവാന്റെ വിഭൂതി യോഗത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് പ്രണവ മന്ത്രം ഞാൻ തന്നെയാണ്. അപ്പൊ ഓം എന്നത് പ്രണവ മന്ത്രമാണ്. അത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ്. അത് യജ്ഞദാന തപസ് ചെയ്യുന്നതിനകത്തെല്ലാം ഭഗവാന്റെ ഭക്തന്മാർ ഉപയോഗിക്കുന്ന വാക്കാണെന്ന് ഇവിടെ പറയുന്നു. തദിത്യനാഭിസന്ധായ ഫലം യജ്ഞ തപക്രിയാഃ ദാനക്രിയാശ്ച വിവിധാഃ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഓം എന്ന് പറയുന്നത് ഭഗവാനെ റെപ്രസെന്റ് ചെയ്തു. ഇനി തത്ത് എന്ന് പറയുന്ന വാക്ക് അതെന്താ ഇവിടെ പറയുന്നത്? ഫലോദ്ദേശം കൂടാതെ തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഇത് ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നപ്പോ ഓം ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നു. തത്ത് എന്ന് പറയുന്നത് ഫലേച്ഛ കൂടാതെ നമുക്ക് മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ദാനവും യജ്ഞവും തപസ്സും ഒക്കെ ഭഗവാന് സമർപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ആ വാക്കുകൊണ്ട് എന്താണ് നമുക്ക് കിട്ടുന്നത്? ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുജ്യതേ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദഃ പാർത്ഥ യുജ്യതേ യജ്ഞേ തപസി ദാനേ ച സ്ഥിതിഃ സദിതി ചോച്യതേ കർമ്മ ചൈവ തദർത്ഥീയം സദിത്യോ വാഭിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. അപ്പോ നിരപേക്ഷ തത്വം എന്ന് പറയുന്നതും ആരാണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ. ഓം എന്നതും ഭഗവാനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. തത്ത് എന്ന് പറയുന്നത് നമുക്ക് മുക്തി പ്രദാനം ചെയ്യുന്ന ഫലേച്ഛ കൂടാതെ യജ്ഞദാന തപസ്സുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തി എന്ന് പറഞ്ഞു. ഇനി സദ് എന്ന് ഓം തത് സദ് അല്ലെ. അതിൽ സദ് എന്ന വാക്ക് നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. അപ്പോ അതിന്റെ അൾട്ടിമേറ്റ് ഗോൾ, ലക്ഷ്യം, അതാണ് ഇവിടെ പറയുന്നത്. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയാം. അപ്പോ അത്തരത്തിലുള്ള ഭഗവത് സേവനത്തിനായിക്കൊണ്ട് ഭഗവാന്റെ തൃപ്തിക്കായിക്കൊണ്ട് യജ്ഞം ചെയ്യുന്നവനെയും സത്ത് എന്ന് പറയുന്നു. നമ്മള് ഭാഗവതത്തിലൊക്കെ സതാം നിർമ്മത്സരാണാം സതാം എന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ. ഈ സത്ത് എന്ന് പറയുന്നത് ഭക്തന്മാരെയും ആണ് എന്ന് പറയുന്നു. സത്ത് എന്ന് പറയുന്നത് ഒന്ന് ഇവിടെ എന്താ പറയുന്നത്? സത്ത് എന്ന വാക്കിനെ എന്ത് സൂചിപ്പിക്കുന്നു?
നിരപേക്ഷ തത്വമാണ് നമ്മുടെ അൾട്ടിമേറ്റ് ഗോൾ അല്ലെ, നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം എന്നത്. അതാണ് ഈ സത്ത് എന്ന വാക്ക് സൂചിപ്പിക്കുന്നു. അതുപോലെ അവിധത്തിലുള്ള യത്നം അനുഷ്ഠിക്കുന്ന വ്യക്തിയെ, അതായത് ഭക്തന്മാരെ, അതും സത്ത് എന്ന് പറയുന്നു. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റ് പ്രവൃത്തികളെ പോലെ യത്നദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പോ ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടിയിട്ട്, ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യപ്പെടുന്ന യജ്ഞദാന തപസ്സുകളൊക്കെ ഓം തത് സത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യണം. അപ്പോ ഭഗവാൻ അത് സ്വീകരിക്കും. നമ്മള് ഒരു തുളസി ഇലയിട്ട് ഭഗവാന് നിവേദ്യം വെക്കാറുണ്ട് അല്ലെ, അതുപോലെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഓം തത് സത് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്താൽ അത് ഭഗവാൻ സ്വീകരിച്ചിരിക്കും. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസദിത്യുച്യതേ പാർത്ഥ നച തത്പ്രീത്യ നോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഭഗവാനിൽ വിശ്വാസമില്ലാതെ, പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞദാന തപസ്സുകൾ അസത്തായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മള് ഓം തത് സത് എന്ന് പറയുമ്പോൾ അതെന്താണ്? ഭഗവാൻ. സത്ത് എന്ന് പറയുന്നത് ഭഗവാനാണ്, ഭഗവാന്റെ ഭക്തന്മാരുമാണ്. അതുപോലെയുള്ള കർമ്മങ്ങൾ, യജ്ഞദാന തപസ്സുകളൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതൊക്കെയും സത്തായിട്ടുള്ളതാണ്. പക്ഷേ ഭഗവാനിൽ വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്യുന്ന യജ്ഞദാന തപസ്സുകൾ അസത്ത് എന്നാണ് പറയപ്പെടുന്നത്. ഇതുകൊണ്ട് കിട്ടുന്ന റിസൾട്ട് എന്താണ്? ക്ഷണികങ്ങളാണ്. അതായത് വളരെ ടെമ്പററി, ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ നമ്മൾ ഈ പറയുന്ന യജ്ഞദാന തപസ്സുകളൊക്കെ ചെയ്യുന്നത് നിഷ്പ്രയോജനമാണ് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യണ്ടേ? ഹരേ കൃഷ്ണ. ഏതൊക്കെയാ ക്വസ്റ്റ്യൻസ്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ശ്ലോകം 1 ഭഗവാനോട് ഭഗവാനോട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? സത്വരജോ തമോ ഗുണങ്ങളിൽ വെച്ച് ഏതാണ് അവരിൽ കാണുന്നത്? ഇതാണ് ഉത്തരം. അതെ. അപ്പോ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം അർജുനൻ ചോദിക്കുന്നു ഭഗവാനോട്, സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെ, ഇച്ഛപ്രകാരം ഓരോ നിയമങ്ങൾ ഉണ്ടാക്കി നമ്മൾ ആരാധിക്കുന്നവരെ, അവര് ഏത് ഗുണത്തിലാണ് ഇരിക്കുന്നത് അല്ലെ? അതാണ് ആ ചോദ്യം. ഇവിടെ ശ്രദ്ധ എന്നാൽ എന്താണ് അർത്ഥം? എന്താണ് ശ്രദ്ധ എന്ന വാക്കിന്റെ സംസ്കൃതം വാക്കിന്റെ അർത്ഥം എന്താണ്? വിശ്വാസം. ശ്ലോകം 4 എന്താണ് പറയുന്നത്? എന്താണ് ശ്ലോകം 4 പറയുന്നത്? ായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതാദികളെയും ആരാധിക്കുന്നു. ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ എങ്ങനെയാണ്? ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ഭക്ഷണമായിരിക്കും. കയ്പ്, പുളിപ്പ്, ഉപ്പ് രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങൾ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷണങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. 8, 9, 10 ശ്ലോകങ്ങളാണ് അത് അല്ലെ? 3 ശ്ലോകങ്ങളിലൂടെയാണ് ഭക്ഷണത്തിനെ കുറിച്ച് പറയുന്നത്. ഇനി അടുത്തത് ഗുണത്തിലുള്ളവരുടെ ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞങ്ങളിൽ ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധയും വേദവിധി പ്രകാരവും കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസയജ്ഞം. വേദോക്ത വിധികൾ അനുസരിക്കാതെയും
പ്രസാദ വിതരണവും മന്ത്രോച്ചാരണവും പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. ഇനി ദാനത്തെ കുറിച്ച് ചോദിക്കുന്നു. ഓരോ ഗുണത്തിലുള്ളവരുടെ ദാനം കർത്തവ്യബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ടോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസം. കാലത്ത് ആവശ്യമായവർക്കും നൽകപ്പെടുന്ന ദാനം ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതുമായ ദാനം താമസദാനം. ഓരോ ഗുണത്തിലുള്ളവരുടെ തപസ് ശാരീരികമായ തപസ്, വാക്മയ തപസ്, മാനസിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമവ്യോത്തമ പുരുഷന്റെ മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം. ബഹുമതിയും ആരാധനയും കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസം, ക്ഷണികവും അനിശ്ചിതവുമാണ്. മൂഢബുദ്ധിയും മൂലം സ്വയം പാപം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് ഗുണപ്രധാനം. അടുത്ത ക്വസ്റ്റ്യൻ, 3 വിധം തപസ്സുകൾ. 1 ശാരീരികമായ തപസ്. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചാര്യം, അഹിംസ എന്നിവയെ ശാരീരിക തപസ് എന്ന് പറയുന്നു. അടുത്തത് വാക്മയ തപസ്. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാക്മയ തപസ്. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. ഇനി ഓം തത് സത് എന്ന് എന്തിനെ സൂചിപ്പിക്കുന്നു? ഇതിൽ ഓം എന്ന് പറയുന്നതും സത്ത് എന്ന് പറയുന്നതും ഭഗവാനെയാണ്. അതായത് ഭഗവാന്റെ വൈദികമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മള് ഉച്ചരിക്കുന്നത് ഓം എന്ന് ഉച്ചരിക്കുന്നത് കൊണ്ട് ശ്രേഷ്ഠന്മാർ ശാസ്ത്രപ്രകാരം യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ എന്നിവ അനുഷ്ഠിക്കുന്നു. തത്ത് എന്ന് പറഞ്ഞാൽ പരമാത്മാവിൻ്റെതാണ്. ഇതെല്ലാം എന്ന ബോധത്തോടെയും ഫലകാംക്ഷ കൂടാതെയും വിവിധങ്ങളായ യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ മോക്ഷകാംക്ഷികളായ പുരുഷന്മാർ അനുഷ്ഠിക്കുന്നു. സത്ത് പരമാത്മാവിന്റെ നാമം, സത്യം, ശ്രേഷ്ഠം എന്നീ അർത്ഥങ്ങളിൽ പ്രയോഗിക്കുന്നു. ഉത്തമങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സത്ത് എന്ന പദം ഉച്ചരിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഇത് ഇങ്ങനെ എഴുതിയാലും മതി മാതാജി. ഓം തത് സത്തിൻ്റെത് ഈ 23-ാമത്തെ ശ്ലോകത്തിലുള്ളത് പോലെ നമ്മള് വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. അങ്ങനെ മാത്രം പറഞ്ഞാൽ മതി, അത് ഭഗവാനെ ഉദ്ദേശിക്കുന്നു. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇവിടെയുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മെയിൻ ആയിട്ട് നിങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയാണ് ഈ ചോദ്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലാക്കുന്നത് നല്ലതാണ്. ആൻസർ എഴുതുക പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ എഴുതിയാലും മതിയാവും. അപ്പൊ ബ്രാഹ്മണര് യജ്ഞദാന തപസ്സുകളിലൊക്കെ നമ്മൾ ഈ ഓം തത് സത് എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. അങ്ങനെ അത്രയും മാത്രമേ പറഞ്ഞാൽ മതി അല്ലേ? അങ്ങനെ നമ്മൾ മനസ്സിലാക്കാന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. ഓക്കെ താങ്ക് യു. ഇനി ശ്ലോകം 28 എന്താണ് പറയുന്നത്? പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസ്തത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത് ശ്ലോക നമ്പർ 28 പിന്നെ നോക്കിയാൽ മനസ്സിലാവുമല്ലോ. അപ്പൊ നമ്മൾ ഭഗവാൻ വിശ്വാസം ഇല്ലാതെ ചെയ്യുന്ന തപസ് നിഷ്പ്രയോജനമാണ്. ഇഹലോകത്തിലും പരലോകത്തിലും ഗുണം ചെയ്യുക പറയുന്നു. അപ്പൊ അടുത്തത് 18-ാമത്തെ അധ്യായത്തിലേക്ക് നമുക്ക് കടക്കാൻ 1/2 മണിക്കൂറുണ്ട് സമയം. നമുക്ക് 18-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. നമ്മൾ ഈ 17 അധ്യായം വരെ കഴിയുമ്പോ ഓൾമോസ്റ്റ് ഭഗവത്ഗീത കംപ്ലീറ്റ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി 18-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാണ് പലതും.
റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുകയാണ് അർജുനന് ചെയ്യുന്നത്. ഒരു ശരിക്കും പറഞ്ഞാല് രണ്ടാമത്തെ അധ്യായം ഗീത വിഷയ സംഗ്രഹം എന്ന് പറഞ്ഞതുപോലെ തന്നെ 18ാമത്തെ അധ്യായവും ഒന്ന് സംഗ്രഹിച്ച് ഭഗവത്ഗീത സംഗ്രഹിച്ച് പറയുന്ന ഒരു അധ്യായമാണ്. പിന്നെ വലിയ ചാപ്റ്റർ ആണ്. ശ്ലോക നമ്പർ 78 ശ്ലോകാസ് ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വലിയ ചാപ്റ്റർ ആണ്. പക്ഷെ എക്സ്പ്ലനേഷൻസ് വളരെ കുറച്ചേ ഉള്ളൂ. വേഗത്തിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പോകാൻ പറ്റുന്ന ചാപ്റ്റർ ആണ്. ഹരേ കൃഷ്ണ. അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. ശ്ലോകം. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക് കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പോ നമ്മൾ ഈ കഴിഞ്ഞ 17ാമത്തെ അധ്യായത്തില് എങ്ങനെയാണ് ദാനം ചെയ്യേണ്ടത്, ത്യാഗം ചെയ്യേണ്ടത്, യജ്ഞം ചെയ്യേണ്ടത് എന്നൊക്കെ ഭഗവാൻ പറഞ്ഞല്ലേ. അപ്പൊ ഇവിടെ അർജുനൻ ചോദിക്കുകയാണ്, വിളിക്കുന്നു ഭഗവാനെ, മഹാബാഹുവായ കൃഷ്ണ, കേശവ അല്ലെ, പൃഥക് കേശി നിഷൂദന, കേശിയെ ഹനിച്ചവൻ. പിന്നെ എന്ത് വിളിക്കുന്നു? ഋഷികേശ. ഭഗവാനെ 3 രീതിയിൽ വിളിക്കുകയാണ്. മഹാബാഹോ, ഋഷികേശ, കേശി നിഷൂദന. അങ്ങനെ 3 തരത്തിലാണ് ഭഗവാനെ വിളിക്കുന്നത്. മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോ അർജുനന് അവസാനം പറയാണ്, ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്തിനു വേണ്ടിയാണ് നമ്മള് ചെയ്യുന്നത്. ശ്രീഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ രണ്ടും ഭഗവാൻ എടുത്തു പറയാണ്. എന്താണ് പറയുന്നത്? ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുക. എനിക്ക് ഭൗതികമായിട്ട് എന്തെങ്കിലും നേട്ടം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതിനെ വിദ്വാൻമാർ സന്യാസം എന്ന് പറയുന്നു. ഇതിനെയാണ് വിദ്വാൻമാർ, അതായത് വിദ്വാൻമാർ എന്ന് പറഞ്ഞാൽ ആരാണ്? പണ്ഡിതരായിട്ടുള്ള ആളുകൾ, എല്ലാം മനസ്സിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ അറിവുള്ള ആളുകള് സന്യാസം എന്ന് വിളിക്കുന്നത് ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതിനെ സന്യാസം എന്ന് പറയുന്നു. ഇനി സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ത്യാഗം എന്ന് ബുദ്ധിമാന്മാർ വിളിക്കുന്നത്. അപ്പൊ സന്യാസവും ത്യാഗവും എന്താണ് വ്യത്യാസം? ഒന്ന്, കർമ്മങ്ങൾ ഉപേക്ഷിക്കുകയാണ്. എങ്ങനെയുള്ള കർമ്മങ്ങള്? ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി, നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതിനെ സന്യാസം എന്ന് പറയുന്നു. പിന്നെ രണ്ടാമത്തേത്, അതിന്റെ ഫലങ്ങൾ, അതായത് കർമ്മങ്ങൾ അവർ ചെയ്യും പക്ഷെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അത് ഭഗവാന് സമർപ്പിക്കുന്നു, അതിനെ ത്യാഗം എന്ന് പറയുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ത്യാജ്യം ദോഷവദിത്യേകേ കർമ്മ പ്രാഹുർമനീഷിണഃ യജ്ഞദാനതപകർമ്മ നത്യാജ്യമിതി ചാപരേ. എല്ലാ കർമ്മങ്ങളും ആകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പോൾ എല്ലാ കാമ്യ കർമ്മങ്ങളും, അതായത് മെറ്റീരിയലിസ്റ്റിക് ഡിസയർ കൊണ്ട് ഉണ്ടാവുന്ന കർമ്മങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. അതായത് ദോഷകരങ്ങളാണ്, അതുകൊണ്ട് ഉപേക്ഷിക്കപ്പെടേണ്ടതാണെന്ന് ചിലര് പറയുന്നു. അതുപോലെ യജ്ഞദാനം, തപസ്, ഈ 3 കാര്യങ്ങള് ഒരിക്കലും ഉപേക്ഷിക്കാനും പാടില്ല എന്നിവിടെ പറയുന്നു. എല്ലാ കാമ്യകർമ്മങ്ങളും നമുക്ക് ദോഷകരങ്ങളാകിയാൽ അത് ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാർ പറയുന്നു. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഋഷിമാർ പറയുന്നു എന്നിവിടെ ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാന്റെ അഭിപ്രായമായിട്ടല്ല പറയുന്നത്, ബുദ്ധിമാന്മാരായിട്ടുള്ള മറ്റു ഋഷിമാര് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷവ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിതഃ. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷവ്യാഘ്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ ത്യാഗവും ഭഗവാൻ ഡിവൈഡ് ചെയ്യണം 3 ആയിട്ട്, അല്ലെ?
ത്യാഗത്തെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടാണ് പറയാൻ പോകുന്നത്. പുരുഷ വ്യാഘ്രമേ എന്നാണ് ഇവിടെ അർജുനനെ വിളിക്കുന്നത് ഭഗവാൻ. അപ്പോ ത്യാഗം 3 തരത്തിലുണ്ട്. എന്തൊക്കെയാണ് ആ ത്യാഗം എന്ന് നമുക്ക് നോക്കാം. യജ്ഞദാന തപകർമ്മ നത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീഷിനാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. അപ്പൊ ഈ 3 കാര്യങ്ങൾ യജ്ഞം, ദാനം, തപസ് അത് മഹാന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഭക്തന്മാരായിട്ടുള്ള മഹത് വ്യക്തികളായിട്ടുള്ളവര് പോലും അനുഷ്ഠിക്കുന്നുണ്ട്. അത് ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പൊ യജ്ഞം, നമ്മൾ എന്താണ് ഈ കലികാലത്തിലെ യജ്ഞം? നാമസങ്കീർത്തനമാണ്. നമ്മൾ എല്ലാവരും നാമം ജപിക്കണം. പിന്നെ ദാനം ആർക്കാണ് ദാനം കൊടുക്കേണ്ടത്? നമുക്ക് അറിയാം, വൈഷ്ണവരായിട്ടുള്ള ആളുകൾക്ക്. അതുപോലെ നമ്മള് അമ്പലം പണിയാൻ ഒക്കെ നമ്മൾ ഇവിടെ ചോദിക്കുന്നുണ്ട് അല്ലെ, ഡൊണേഷൻ ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അമ്പലത്തിന്റെ ഉദ്ദേശം എന്തായിരിക്കണം? അതും ഭഗവാന്റെ സേവനത്തിലായിരിക്കണം. അതുപോലെ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അവിടെ ഭഗവത് സേവനത്തിന് മറ്റുള്ളവർക്ക് വരാനും ഒക്കെ സാധിക്കുന്ന രീതിയിലുള്ള അമ്പലമായിരിക്കണം നമ്മൾ നിർമ്മിക്കുന്നത്. അതിനു വേണ്ടി ദാനം ചെയ്യാം. അതുപോലെ വൈഷ്ണവർക്ക് പുസ്തകം വാങ്ങിക്കൊടുക്കാം. നമുക്ക് ഭഗവത്ഗീത ദാനം അത് തന്നെ മഹത്തായ ഒരു ദാനമാണ് അല്ലെ. നമ്മള് എല്ലാ ഡിസംബറിലും വരുന്ന ഒരു ഏകാദശിയുണ്ട്, ഭഗവത്ഗീത ജയന്തി ആയിട്ട് നമ്മൾ ആഘോഷിക്കാറുണ്ട്. ആ ഏകാദശിക്ക് ഭഗവത്ഗീത ദാനം ചെയ്യുന്നത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണെന്ന് പറയാറുണ്ട്. അപ്പോൾ ഭഗവത്ഗീത നമുക്ക് എല്ലാവർക്കും ദാനം ചെയ്യാം. പിന്നെ തപസ്, അത് ഏകാദശി, അതുപോലെ വൈഷ്ണവ ആവിർഭാവ തിരോഭാവ ദിനങ്ങള്, ശ്രീകൃഷ്ണ ജയന്തി, രാധാഷ്ടമി, ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മള് ഉപവാസം ഇരിക്കണം. അത് തപസ്സാണ്. അപ്പൊ ഈ യജ്ഞദാന തപസ് ഇത് മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നവയാണെന്ന് ഭഗവാൻ പറയുന്നു. ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലാത്തവയാണ്. ഏതാന്യപി തു കർമാണി സംഗം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പോ ഈ യജ്ഞദാന തപസ് എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് ഭഗവാൻ വീണ്ടും ഇതേ കാര്യമാണ് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പഠിപ്പിച്ചത് അല്ലെ. അത് തന്നെ ഭഗവാൻ വീണ്ടും പറയാണ്. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ യജ്ഞദാന തപസ്സുകള്. പിന്നെയോ കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതെന്റെ ഡ്യൂട്ടിയാണ് എന്ന് കരുതിക്കൊണ്ട് നമ്മളത് ചെയ്യണം. ഭഗവാനാൽ നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ഡ്യൂട്ടിയാണ്. ശരിക്കും ഗൃഹസ്ഥ ആശ്രമിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഡ്യൂട്ടിയാണ് ദാനം എന്ന് പറയുന്നത്. അതായത് വൈഷ്ണവരായിട്ടുള്ള സന്യാസിമാരൊന്നും എന്ത് ചെയ്യില്ല, അവരൊന്നും ജോലിക്ക് പോവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യില്ല അല്ലെ. പണം സമ്പാദിക്കാനുള്ള കാര്യങ്ങൾ അവർ ചെയ്യില്ല. അപ്പൊ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് ഗൃഹസ്ഥാശ്രമികളായിട്ടുള്ളവരുടെ കടമയാണ്. അപ്പൊ അത് നമ്മുടെ ഡ്യൂട്ടി ആണെന്നുള്ള രീതിയിലാണ് നമ്മൾ യജ്ഞദാന തപസ്സുകളൊക്കെ ചെയ്യേണ്ടത്. ഒരിക്കലും ഫലം ആഗ്രഹിച്ച് ചെയ്യരുത്. നിയതസ്യ തു സന്യാസഃ കർമ്മണോ നോപദ്യതേ മോഹാത്തസ്യ പരിത്യാഗഃ താമസഃ പരികീർത്തിതഃ. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പോ വ്യക്തമായിട്ട് ഭഗവാൻ ഇവിടെ പറയണം നിയത കർമ്മങ്ങൾ. എന്താണ് നിയത കർമ്മങ്ങൾ? ഒക്യുപേഷണൽ ഡ്യൂട്ടി അല്ലെ. നമ്മള് ഗൃഹസ്ഥാശ്രമികളായിട്ടുള്ള ആളുകള് നമ്മൾക്ക് ജോലിക്ക് പോകുന്നവരായിരിക്കും അല്ലെ. നമ്മള് അതൊന്നും നമ്മൾ ഒരിക്കലും മാറ്റി വെക്കരുത് അല്ലെങ്കിൽ ഉപേക്ഷിക്കരുത് എന്ന് ഭഗവാൻ പറയാണ്. ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അത് വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യരുത് എന്ന്. അപ്പോ ഞാൻ ഇനിയിപ്പോ ഒന്നും ചെയ്യുന്നില്ല, നാമം ജപിക്കുന്ന മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തെറ്റാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞു തരികയാണ്. ഇവിടെ നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. ഒരമ്മയ്ക്ക് കുട്ടിയെ സംരക്ഷിക്കേണ്ടത് ഡ്യൂട്ടി എന്താണ്? ഒക്യുപേഷണൽ ഡ്യൂട്ടിയാണ്. അതുപോലെ ഒരു ഗൃഹസ്ഥന് സ്വന്തം കുടുംബത്തെ പുലർത്തി പോകേണ്ടത് അതും നിയതകർമ്മമാണ്. അപ്പൊ അതൊന്നും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. എങ്ങാനും നമ്മൾ വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണെന്ന് ഭഗവാൻ പറയുന്നു. ദുഃഖമിത്യേവ യത് കർമ്മ കായക്ലേശ ഭയാത്യജേത് സകൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗ ഫലം ലഭേത്. നിയതകർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്ര
അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പോ നിയത കർമ്മങ്ങൾ നമ്മള് ഒക്യുപേഷണൽ ഡ്യൂട്ടി അല്ലെ, ഒക്യുപേഷണൽ ഡ്യൂട്ടി നമ്മള് ക്ലേശകരമായിട്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ടോ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല അല്ലെ, എനിക്കിത് ചെയ്യാൻ പറ്റില്ല, അപ്പൊ കുടുംബമൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്? അവർക്ക് ചെയ്യാൻ വയ്യ അല്ലെ, കഷ്ടപ്പെടാൻ വയ്യ എന്ന് കരുതി ചെയ്യുന്നത്. അത് ഏതു തരത്തിലുള്ള ത്യാഗമാണ്? അത് രാജസമായ ത്യാഗമാണ് എന്നിവിടെ പറയുന്നു. ബുദ്ധിമുട്ടായിട്ടോ ക്ലേശകരമായോ കണക്കാക്കി ചെയ്യാതിരിക്കുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു ത്യാഗം ചെയ്തു കഴിഞ്ഞാൽ, നിയതകർമ്മങ്ങൾ ബുദ്ധിമുട്ടാണ്, എനിക്ക് ചെയ്യാൻ വയ്യ. ഇവിടെ അർജുനൻ എന്താ ഭഗവാനോട് പറയുന്നത്? എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ കൃഷ്ണ, ഞാൻ സന്യസിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ ഭിക്ഷയെടുത്ത് ജീവിച്ചോളാം, എനിക്ക് ബന്ധുക്കളെ ഒന്നും കൊല്ലാൻ വയ്യ. അതുപോലെ എന്റെ ഗുരു സ്ഥാനത്തുള്ള ദ്രോണാചാര്യരുണ്ട്, ഭീഷ്മാചാര്യരുണ്ട്, ഇവരെ ഒന്നും കൊന്നു കളഞ്ഞിട്ട് എനിക്ക് ഒരു സുഖവും വേണ്ടാന്ന് ഭഗവാനോട് അർജുനൻ പറയുന്നുണ്ട് അല്ലെ. ആ ത്യാഗം ഏത് തരത്തിലുള്ള ത്യാഗമാണെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. നിയതകർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. ആ വ്യക്തി നല്ല രീതിയിലല്ല, ആ ത്യാഗം നല്ല രീതിയിലല്ല വരുന്നത്, അത് രാജസികമായിട്ടുള്ള ത്യാഗമാണ്. കാര്യമിത്യേവ യത്കർമ്മ നിയതം ക്രിയതേ അർജുന സംഗം ത്യക്ത്വാ ഫലം ചൈവ സത്യാഗ സാത്വികോ മതഃ. ഹേ അർജുന, ഭൗതിക സംഘരഹിതനായും, സംഗ്രഹിതനല്ല സംഘരഹിതനാണ് അവിടെ, ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു അർജുനന് ഭൗതികമായിട്ട് സംഘരഹിതനായിട്ട്, അതായത് അറ്റാച്ച്മെന്റ് ഇല്ലാതെ ഡിറ്റാച്ച്ഡ് ആയിക്കൊണ്ട്, അതുപോലെ റിസൾട്ട് ഫലം ഉദ്ദേശിക്കാതെ, എനിക്ക് ഈ ഒരു കാര്യം ഞാൻ ചെയ്തത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കാതെ, ഇതെന്റെ ഡ്യൂട്ടിയാണ്, എന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ ഇവിടെ അർജുനൻ എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത്? അതായത് എന്റെ ബന്ധുക്കളോടാണ് യുദ്ധം ചെയ്യുന്നത്, അല്ലെങ്കിൽ എനിക്ക് രാജ്യം കിട്ടാൻ വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്, ഞാൻ സുഖമായിരിക്കാൻ വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത് എന്നൊന്നും ചിന്തിക്കാതെ എന്ത് ചെയ്യണം? ഇത് എന്റെ ഡ്യൂട്ടിയാണ്, ഭഗവാൻ എന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടിയാണിത് എന്ന് കരുതിക്കൊണ്ട് യുദ്ധം ചെയ്യണം. അങ്ങനെയുള്ള ത്യാഗം അതെന്താണ്? സാത്വികമായിട്ടുള്ള ത്യാഗമാണ് എന്ന് ഭഗവാൻ പറയും. കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗി സത്വസമാവിഷ്ടോ മേധാവി ഛിന്ന സംശയഃ. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പോ സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അപ്പൊ ഇവിടെ നമുക്കൊരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞു തരാം. ഇവിടെ അർജുനനോട് എന്താ പറയുന്നത്? യുദ്ധം ചെയ്യാനാണ് പറയുന്നത് അല്ലെ. യുദ്ധം ശരിക്കും എന്താണ്? ഒരു ശുഭകർമ്മമാണോ ഒരു അശുഭകർമ്മമാണോ? അത് നമുക്ക് പറയാം. യുദ്ധം ചെയ്യാൻ പറഞ്ഞാൽ ഒരു അശുഭമായിട്ട് നമുക്ക് തോന്നാൽ എപ്പോഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്നതാണത്. അപ്പൊ അത് അശുഭകർമ്മത്തോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. ഒരു ബ്രാഹ്മണന്റെ പ്രവൃത്തി എന്തായിരിക്കും? ഭഗവാന് പൂജ ചെയ്യലായിരിക്കും അല്ലെ. ഒരു അമ്പലത്തിൽ പോയി പൂജാരിയുടെ ജോലി, അതെന്താണ്? അതൊരു ശുഭകർമ്മമാണ്. അപ്പോ ഒരു സാത്വികനും ബുദ്ധിമാനുമായ വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളോട് ആസക്തിയോ തോന്നാറില്ല. അപ്പൊ ഇവിടെ യുദ്ധം ചെയ്യാം, അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണന്റേത് പോലെ അമ്പലത്തിൽ പൂജ ചെയ്യാം. ഈ രണ്ട് കർമ്മങ്ങളോടും എന്ത് തോന്നാൻ പാടില്ല? ഒന്നിനോട് വെറുപ്പും ഒന്നിനോട് ആസക്തിയും തോന്നാൻ പാടില്ല എന്ന് ഭഗവാൻ വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അർജുനനോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ഡ്യൂട്ടി എന്താണ്? യുദ്ധം ചെയ്യാനാണ് അല്ലെ. അപ്പൊ അർജുനൻ എന്തേ ചെയ്യേണ്ടതുള്ളൂ? യുദ്ധം ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പൊ ഞാൻ ഈ ജോലിയല്ല ആ ജോലിയാണ് ഇതിനേക്കാൾ ബെറ്റർ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമാക്കിയില്ല അർജുനനില്ല. അപ്പൊ സാത്വികനും ബുദ്ധിമാനുമായിട്ടുള്ള ഒരു ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പൊ സാത്വികനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള വ്യക്തിക്ക് എന്താണ്? കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെയും തീർന്നു കഴിഞ്ഞിരിക്കും. ആ വ്യക്തിക്ക് ഒന്നിനോടും ഒരു ആസക്തിയോ ഒന്നിനോടും ഒരു വെറുപ്പോ ഉണ്ടാവുന്നില്ല. അപ്പൊ അത് തെറ്റായ കർമ്മമാണ്, അല്ലെങ്കിൽ ഇത് യുദ്ധമല്ലേ എന്നോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഏത് കർമ്മമായാലും ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ എന്താണ്? സാത്വികമായിട്ടുള്ള കാര്യമാണ് വരിക. ഭഗവാൻ അതാണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നമ്മൾ ചെയ്യണം. അപ്പൊ സാത്വികനായിട്ടുള്ള വ്യക്തിക്ക് കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ തീർന്നിരിക്കും. അശുഭകർമ്മങ്ങളോട് വെറുപ്പില്ല, ശുഭകർമ്മങ്ങളോട് ആസക്തിയുമില്ല. നിഹി ദേഹഭൃതാ ശക്യം ത്യക്തും കർമാണ്യശേഷതഃ
യസ്തു കർമ്മഫലത്യാഗി സത്യാഗീത്യാഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പോ ശരീരസ്ഥനായ ജീവൻ, നമ്മളൊരു ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് കർമ്മങ്ങളെ പൂർണ്ണമായിട്ട് ത്യജിക്കാൻ സാധിക്കില്ല. എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങള് ചെയ്തുകൊണ്ടേയിരിക്കണം. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. പക്ഷെ ആ ചെയ്യുന്ന കർമ്മങ്ങളുടെ റിസൾട്ട് കൊണ്ട് ഞാൻ സുഖിയായിട്ടിരിക്കണം, എനിക്ക് സന്തോഷമായിട്ടിരിക്കണം എന്ന് ചിന്തിക്കാതെ അതിനെ ഭഗവാന് സമർപ്പിക്കാൻ സാധിക്കുന്ന വ്യക്തിയെ ത്യാഗി എന്ന് പറയാം. അപ്പൊ ഒരു ജീവാത്മാവിനെ ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിന് കർമ്മം ചെയ്തു തന്നെ ആവണം. പക്ഷെ ആ കർമ്മം ചെയ്തതിന്റെ ഫലം അത് ഭഗവാന് സമർപ്പിക്കണം. അതാണ് ത്യാഗം എന്ന് പറയുന്നത്. അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പോ നമ്മള് സന്യാസികളല്ലാത്തവർ അല്ലെങ്കിൽ ത്യാഗികളല്ലാത്തവർ എന്താ ചെയ്യുന്നത്? എനിക്ക് ഇഷ്ടം ഉണ്ടാവും, ഇഷ്ടക്കേട് ഉണ്ടാവും, അല്ലെ? ഇഷ്ടാനിഷ്ടം രണ്ടും. കുറച്ച് ഇഷ്ടമാണ് എന്നാൽ ഇഷ്ടക്കേട്, അതാണ് മിശ്രം എന്ന് പറയുന്നത്. അപ്പോ അനിഷ്ടം, ഇഷ്ടം, മിശ്രം ഇങ്ങനെ 3 വിധത്തിലുള്ള കർമ്മങ്ങളെയും കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക്, അതായത് അതിനെ ത്യജിക്കാൻ സാധിക്കാത്തവർക്ക്, അത് ഉപേക്ഷിക്കാൻ, കർമ്മഫലം ഉപേക്ഷിക്കാൻ സാധിക്കാത്തവർക്ക് ഈ 3 വിധം കർമ്മങ്ങളുടെയും ഫലങ്ങള് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. മരണാനന്തരം 2 വിധത്തിൽ അനുഭവിക്കാം. ഒന്ന്, നമ്മൾ നരകീയ ഗ്രഹങ്ങളിലേക്ക് പോയിട്ട് അനുഭവിക്കേണ്ടി വരും. പിന്നെ അടുത്ത ശരീരം എടുത്തിട്ട് ഇതിന്റെ ബാക്കി ഈ ആഗ്രഹങ്ങളുടെ, അതായത് ഈ കർമ്മങ്ങളുടെ ഒക്കെ റിസൾട്ട് പിന്നെയും വീണ്ടും വീണ്ടും ആവർത്തിച്ച് ജനിച്ച് മരിച്ച് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കണം. അപ്പൊ ഏതിന്റെയൊക്കെ ഫലങ്ങളാണ് ത്യജിക്കാതിരുന്നാൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്? അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അതായത് ഇഷ്ടവും അനിഷ്ടവും ചേർന്നത്, അതാണ് മിശ്രം എന്ന് പറയുന്നത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം ഇങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. എന്നാൽ സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പോ കർമ്മഫലം ആഗ്രഹിക്കാതെ നമ്മൾ ഏത് കർമ്മം ചെയ്താലും എന്താണ്, അതിനൊരു റിസൾട്ട് ഉണ്ട്. ഇവിടെ എക്സാമ്പിൾ, നമുക്ക് അർജുനൻ യുദ്ധം ചെയ്യുന്നു, യുദ്ധത്തിൽ അർജുനൻ വിജയിക്കുന്നു, ഒരുപാട് പേര് ഓപ്പോസിറ്റിലുള്ളവരൊക്കെ കൊല്ലപ്പെടുന്നു, അല്ലെ? പക്ഷെ അർജുനൻ ഈ കർമ്മത്തിന്റെ ഫലം ത്യജിച്ചുകൊണ്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാൻ എന്നെ ഏൽപ്പിച്ച ഒരു ജോലി ചെയ്യുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ റിസൾട്ട് എന്താണ്? അവരെ കൊന്നതിന്റെ റിസൾട്ടോ അല്ലെങ്കിൽ ഒരു യുദ്ധത്തിന്റെ റിസൾട്ടോ ഇതൊന്നും തന്നെ ആർക്ക് അനുഭവിക്കേണ്ട? ആഫ്റ്റർ ഡെത്ത് അർജുനൻ അനുഭവിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതേ സമയം ഇത് എനിക്ക് നേടണം, എനിക്ക് ഈ യുദ്ധം ജയിച്ച് എനിക്ക് രാജ്യം ഭരിക്കണം, എനിക്ക് സുഖമായിട്ടിരിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ റിസൾട്ട്, ഈ കൊലപാതകത്തിന്റെ ആവട്ടെ അതുപോലെയുള്ള എല്ലാം, അല്ലെ, പാപം, അതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ വേണം? ത്യാഗം ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഓരോ കർമ്മങ്ങളും അനുഭവിക്കുക. അതായത് കർമ്മഫലം ഭഗവാന് ത്യജിക്കണം, കർമ്മം ചെയ്യണം, ഫലം ഭഗവാന് വിട്ടുകൊടുക്കണം. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധമേ സംഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി ഇനി പറയാം, എന്നിൽ നിന്ന് പഠിക്കൂ. അപ്പൊ ഭഗവാൻ അർജുനോട് പറയാണ്, വേദാന്ത പ്രമാണം അനുസരിച്ച് എല്ലാ കർമ്മങ്ങളും, ഏതൊരു കർമ്മം നിർവഹിക്കുന്നുണ്ടോ അതിനൊക്കെ 5 കാരണങ്ങളുണ്ട്. ആ 5 കാരണങ്ങൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. എന്താണ്? അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥഗ്വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. 5 കാര്യങ്ങളാണ് കർമ്മത്തിനുള്ളത്. എന്തൊക്കെയാണ്? അധിഷ്ഠാനം അഥവാ ശരീരം, ഒന്ന് ഒരു ശരീരം, നമ്മുടെ ഈ ശരീരം. പിന്നെ കർമ്മം ചെയ്യുന്ന ആൾ, അതെങ്ങനെയാ വ്യത്യാസമാവുന്നത്? ജീവാത്മാവാണത്, അല്ലെ? ശരീരം ഒരു ജീവാത്മാവ്. പിന്നെയോ കരണങ്ങൾ, അതായത് ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ എന്ന് പറഞ്ഞാലോ പരിശ്രമങ്ങൾ, അല്ലെ? ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ നമ്മൾ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഓരോരോ പരിശ്രമങ്ങൾ ചെയ്യും, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ. ഏതൊക്കെയാണ് ഇപ്പൊ പറഞ്ഞത്? ശരീരം, ജീവാത്മാവ്, കരണങ്ങൾ അഥവാ ഇന്ദ്രിയങ്ങൾ, പിന്നെ നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് അതായത് ഭഗവാൻ, പരമാത്മാവായിട്ട് ഭഗവാൻ എല്ലാവരിലും ഉണ്ട്, അല്ലെ? ഈ 5 എണ്ണം എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. അപ്പൊ എല്ലാവരും ഓർത്തിരിക്കണം, എന്താണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. ഒന്ന് അധിഷ്ഠാനം അഥവാ ശരീരം, രണ്ടാമത്തേത് കർമ്മം ചെയ്യുന്ന ആൾ അഥവാ ജീവാത്മാവ്, മൂന്നാമത്തേത് കരണങ്ങൾ അഥവാ ഇന്ദ്രിയങ്ങൾ, നാലാമത്തേത് നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരിശ്രമങ്ങൾ, അല്ലെ? പിന്നെ പരമാത്മാവ്. ഇങ്ങനെയുള്ള 5
അഞ്ചാണ് കർമ്മത്തിന്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞു തരുന്നു ഭഗവാൻ. ശരീരവാങ്മനോഭിര്യ കർമ്മ പ്രാരഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവഃ. ന്യായമാകട്ടെ അന്യായമാകട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പോ ശരിയോ തെറ്റോ എന്നുള്ളതല്ല അല്ലെ, ന്യായമാകട്ടെ അന്യായമാകട്ടെ ഒരാൾ ഒരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ, തന്റെ ശരീരം, വാക്ക്, മനസ്സ് ഈ 3 ഉപയോഗിച്ച് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഈ 5 ഘടകങ്ങളാണ്. ഏതൊക്കെയാണ് 5 ഘടകങ്ങള്? ശരീരം, പിന്നെ ജീവാത്മാവ്, പിന്നെന്താണ് ഇന്ദ്രിയങ്ങള്, പിന്നെ നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള്, അത് കഴിഞ്ഞ് പരമാത്മാവ്. ഈ 5 കാരണങ്ങളാണ് ന്യായമാകട്ടെ അന്യായമാകട്ടെ. അതെന്താണ് അങ്ങനെ പറയുന്നത് ഇവിടെ? അതായത് തെറ്റ് ചെയ്യുന്നവരുണ്ടാകും, ശരി ചെയ്യുന്നവരുണ്ടാകും അല്ലെ. ഒരു കള്ളൻ എന്താ ചെയ്യുന്നത്? തെറ്റാണ് ചെയ്യുന്നത് അല്ലെ. അതുപോലെ ഒരു സന്യാസി എന്താ ചെയ്യാ? ഒരു വൈഷ്ണവ സന്യാസി ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. അതെന്താണ് ചെയ്യുന്നത്? അത് ന്യായമായ കാര്യമാണ്. അപ്പൊ ഈ 2 കർമ്മമാവട്ടെ ഒരു മനുഷ്യൻ ചെയ്യുന്നത് ഈ 5 ഘടകങ്ങൾ ഉപയോഗിച്ചാണ്. ഈ 5 ഘടകങ്ങളാണ് ഈ പ്രവൃത്തികൾക്ക് കാരണം എന്നാണ് ഇവിടെ പറയുന്നത്. ഏത് കർമ്മം നമ്മൾ ചെയ്താലും അതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഉള്ള 5 ഘടകങ്ങള്, അത് ഒന്ന് ശരീരം, മറ്റൊന്ന് ജീവാത്മാവ്, പിന്നൊന്ന് ഇന്ദ്രിയങ്ങള്, പിന്നൊന്ന് നാനാവിധ ഉദ്യമങ്ങള്, അത് കഴിഞ്ഞ് 5ാമത്തേത് പരമാത്മാവായിട്ട് ഭഗവാനുണ്ട് അല്ലെ. 5 കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഏത് കാര്യവും ന്യായവും അന്യായവും ചെയ്യുന്നതെന്ന് ഭഗവാൻ പറഞ്ഞിരുന്നു. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തുയഃ പശ്യത്യകൃത ബുദ്ധിത്വാൻ ന സ പശ്യതി ദുർമതിഃ. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാതഥം കാണാനും കഴിയില്ല. ഈ 5 ഘടകങ്ങളെ കണക്കിലെടുക്കാണ്ട് ഞാനാണ് കർമ്മം ചെയ്യുന്നത്. ഇതേ ശ്ലോകം നമ്മള് 3ാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? പ്രകൃതി ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് കർമ്മം ചെയ്യിക്കുന്നത് എന്നല്ലേ. ഇവിടെ 5 ഘടകങ്ങളാണ് കർമ്മം. ഈ 5 ഘടകങ്ങളെയാണ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കാണണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അല്ലാതെ ഈ ഞാൻ എന്ന് പറയുന്നത് ഈ ശരീരമാണെന്ന് കരുതിക്കൊണ്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ കാഴ്ച പറയുന്നത് അത് യഥാർത്ഥം കാണാൻ കഴിവില്ലാത്ത വ്യക്തിയാണ് അയാൾ എന്ന് ഭഗവാൻ പറയുകയാണ് ചെയ്യുന്നത്. യസ്യനാഹംകൃതോ ഭാവോ ബുദ്ധിർയസ്യ ന ലിപ്യതേ അത്വാപി സ ഇമാം ലോകാൻ നഹന്തി ന നിബധ്യതേ. വിദ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അതായത് മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ ആ വ്യക്തി ശരീരബോധത്തിലല്ല അല്ലെ, ആത്മാവിന്റെ തലത്തിലാണ് അങ്ങനെ ചെയ്യുന്ന വ്യക്തി. അനാസക്തമായ ബുദ്ധിയോടുകൂടി, അതായത് അറ്റാച്ച്മെന്റ് ഇല്ലാതെ ഡിറ്റാച്ച്ഡ് ആയിക്കൊണ്ട് അയാൾ ഒരു നരഹത്യയിൽ ഏർപ്പെട്ടാലും അയാള് ഹിംസകനാകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ യുദ്ധം ചെയ്യാനും ഇതേ രീതിയിലാണ് ഭഗവാൻ അർജുനോട് പറയുന്നത് അല്ലെ. വിദ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ, അതായത് ഞാൻ ഈ ശരീരമാണ്, എനിക്ക് സുഖമായിട്ടിരിക്കണം, എനിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കണം എന്ന് ചിന്തിക്കാത്ത ഒരു വ്യക്തി, അതുപോലെ അനാസക്തമായ ബുദ്ധിയോടുകൂടി അയാൾക്ക് ആരോടും അറ്റാച്ച്മെന്റും ഇല്ല, ആരോടും പ്രത്യേകിച്ച് മമതയുമില്ല, അങ്ങനെയുള്ള വ്യക്തി, ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തി, ആ വ്യക്തി ഒരു നരഹത്യ ചെയ്താൽ പോലും ഹിംസകനല്ല എന്ന് പറയുന്നു. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ ആ വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങൾ ആ വ്യക്തിയെ ഒരിക്കലും ബന്ധിക്കുന്നില്ല. അപ്പൊ നമ്മളിവിടെ ഒരേ കർമ്മം തന്നെ 2 വ്യക്തികൾ ചെയ്താൽ, ഒന്ന് സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ ശരീരമാണെന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി എന്താണ്, നരഹത്യ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വലിയ റിസൾട്ട് അനുഭവിക്കേണ്ടി വരും, വലിയ എന്താ പറയാ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതേ കാര്യം നമുക്ക് ഇവിടെ എക്സാമ്പിൾ പറയുന്നത് ഒരു പട്ടാളക്കാരൻ എന്താ ചെയ്യുന്നത്? നരഹത്യ തന്നെയാണ് ചെയ്യുന്നത് അല്ലെ. അവർക്ക് ആരെങ്കിലും കൊല്ലാനാണ് ഗവൺമെന്റ് ഉത്തരവിടുന്നത്. അപ്പൊ ആ വ്യക്തി ഒരിക്കലും ഞാൻ ചെയ്യുന്നു എന്നുള്ള രീതിയല്ല, മിലിറ്ററി ഫോഴ്സ് ആണ് ചെയ്യുന്നത് അല്ലെ. ആ വ്യക്തി അതിലൊരു ഒരാള് മാത്രാണ്. പിന്നെയോ അയാൾക്ക് ആ വ്യക്തിയോട് ഒരു വ്യക്തിപരമായ വൈരാഗ്യവും ഇല്ല. അവർ കൊല്ലുന്ന വ്യക്തി അല്ലെങ്കിൽ ആ ഒരു ആദദായിന അല്ലെങ്കിൽ ആ ക്രിമിനൽ എന്ന് പറയുന്ന വ്യക്തിയോട് യാതൊരു വ്യക്തി വൈരാഗ്യവും ഇല്ല ആ വ്യക്തിക്ക് അല്ലെ. അനാസക്തമായ ബുദ്ധിയോട് കൂടിയാണ് അയാൾ നരഹത്യയാണ് ചെയ്യുന്നത്. പക്ഷെ അയാൾ ഒരിക്കലും എന്തല്ല, ഘാതകനല്ല എന്ന് പറയാം. അതേ കാര്യം നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, നമുക്കൊരാളോട് ഇഷ്ടക്കേടുള്ളത് കൊണ്ട്
ചെയ്യാണ്, അല്ലെങ്കിൽ ഒരാളോട് വൈരാഗ്യ ബുദ്ധി തോന്നിയിട്ട് ചെയ്താൽ അവരെന്താവും, നരഹത്യക്ക് അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതാണ് ആ ഒരു എക്സാമ്പിൾ പറയാൻ പറ്റുക ആ ഒരു ശ്ലോകത്തിന്. നാനം നേയം പരിജ്ഞാത ത്രിവിധ കർമ്മ ചോദന കരണം കർമ്മ കർത്തീതി ത്രിവിധ കർമ്മ സംഗ്രഹ. നാനം, നാനവിഷയം, നാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങൾ. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങളും. അപ്പോ 3 പ്രേരകങ്ങളും 3 ഘടകങ്ങളും പറയാണ് കർമ്മത്തിന്. എന്തൊക്കെയാണ്? ഒന്ന് ജ്ഞാനം, ജ്ഞാനവിഷയം, നാനി. ഈ 3 ഘടകങ്ങൾ കർമ്മത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്നു. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഈ കർമ്മത്തിന്റെ ഘടകങ്ങളാണ് ഇന്ദ്രിയങ്ങളും കർമ്മവും കർത്താവും. അപ്പൊ ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി ഇത് 3ഉം കർമ്മത്തിന്റെ പ്രേരകങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് ഇത് അതിന്റെ ഘടകങ്ങളാണെന്ന് ഭഗവാൻ, കർമ്മത്തിന്റെ ഘടകങ്ങളാണെന്ന് ഭഗവാൻ പറയുന്നു. ജ്ഞാനം കർമ്മ ച കർത്താ ച ത്രിദൈവ ഗുണഭേദതഃ പ്രോച്യതേ ഗുണസംഖ്യാനേ യഥാവച്ഛൃണുതാന്യപി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ പറ്റി ഇനി കേൾക്കൂ. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ, ത്രിഗുണങ്ങൾക്ക് അനുസരിച്ച് ഈ കർമ്മം, കർത്താവ്, ജ്ഞാനം, നേരത്തെ നമ്മൾ ഏതൊക്കെയാ പറഞ്ഞത്? ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി അല്ലെ. ഇവിടെ പറയുന്നത് കർമ്മം, കർത്താവ്, ജ്ഞാനം ഇവ 3 തരത്തിലുണ്ട്. ഏതിനനുസരിച്ച്? ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾക്കനുസരിച്ച് എന്ന് ഭഗവാൻ പറയുന്നു. അവയെപ്പറ്റി ഭഗവാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയാണ്. സർവഭൂതേഷു യേനൈകം ഭാവമവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായി ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനമേതോ അതാണ് സാത്വികമായതെന്ന് നീ മനസ്സിലാക്കണം. അപ്പൊ ഒരുപാട് രൂപങ്ങളിൽ അല്ലെ, അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നു. ഇതാരാണ് ഈ അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നത്? ജീവാത്മാക്കളാണ് അല്ലെ. ഓരോരുത്തരും ഓരോ വ്യക്തികളായിട്ടാണ് നമ്മൾ കാണുന്നത്. എല്ലാ ജീവികളിലും, ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്നപ്പോ എല്ലാവരിലും പരമാത്മാവ്, ഒരേ പരമാത്മാവാണല്ലോ, ഒരു വ്യത്യാസമില്ല. അങ്ങനെയുള്ള ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം, ആ ജ്ഞാനത്തെയാണ് സാത്വികമായ ജ്ഞാനം എന്ന് ഭഗവാൻ പറയുന്നത്. ഇപ്പോ നമ്മൾ മനസ്സിലാക്കുക, ഒരുപാട് ജീവാത്മാക്കളുണ്ട്. ഓരോ ജീവാത്മാക്കളും വ്യത്യസ്തരാണെങ്കിലും അവരിലൊക്കെ ഉള്ള പരമാത്മാവ് ഭഗവാൻ അല്ലെ. ജീവാത്മാക്കൾ എന്ന് പറയുമ്പോൾ മനുഷ്യര് മാത്രമല്ല, മൃഗങ്ങളും ചെടികളും അല്ലെ, വൃക്ഷങ്ങളും ഒക്കെ എന്താണ്? ജീവാത്മാക്കൾ തന്നെയാണ്. ഇവയിലൊക്കെ ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട്. ഇതിനെ കാണാൻ പറ്റുന്ന വ്യക്തി, ആ ജ്ഞാനമാണ്, ഇങ്ങനെ കാണാൻ സാധിക്കുന്ന ജ്ഞാനത്തെയാണ് സാത്വികമായ ജ്ഞാനം എന്ന് ഭഗവാൻ പറയുന്നത്. 21ാമത്തെ ശ്ലോകം മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. വാഞ്ചാകൽപതരുദ്ദേശ കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा, श्री कृष्णा, श्री कृष्णा. हरे कृष्णा. हरे कृष्ण.